കർഷക സമരം ബി ജെ പിക്ക് ഉണ്ടാക്കിയിരിക്കുന്ന അപകടം ചെറുതൊന്നുമല്ല. കർഷക സമരത്തിൻ്റെ പ്രഭവ കേന്ദ്രമായ പഞ്ചാബിൽ ഫെബ്രുവരി 15-ന് നടക്കുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോലും ബി ജെ പിക്ക് ആളില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വോട്ട് ചോദിക്കാനായി ചെന്നാൽ ആളുകൾ അടിച്ചോടിക്കും എന്നാണ് ബി ജെ പി നേതാക്കൾ അവരുടെ ദേശീയ നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി എന്ന പേരിൽ പഞ്ചാബിൽ മത്സരിക്കാൻ ഇറങ്ങാനാകില്ല എന്ന് അവിടെയുള്ള പ്രാദേശിക നേതാക്കളൊക്കെ ഉറപ്പിച്ച് പറയുന്നു. കർഷക സമരം അതിൻ്റെ വലിയ രീതിയിലേക്ക് എത്തുന്നത് പഞ്ചാബിലെയും ഹരിയാനയിലെയും കർഷകർ സമരരംഗത്തേക്ക് എത്തിയതോടുകൂടിയാണ്. ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും സ്വതന്ത്ര കർഷക സംഘടനകൾ കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തിയതിന് പിന്നാലെ തന്നെ അവിടുത്തെ ഭരണപക്ഷമായ കോൺഗ്രസും പ്രതിപക്ഷമായ അകാലിദളുമൊക്കെ ഈ കർഷകർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ബി ജെ പിയുടെ സഖ്യകക്ഷിയായിരുന്ന അകാലിദൾ അവരുടെ കേന്ദ്രമന്ത്രിസഭാ സ്ഥാനം പോലും വലിച്ചെറിഞ്ഞുകൊണ്ടാണ് കർഷകന് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബി ജെ പിക്ക് ബി ജെ പി എന്നും പറഞ്ഞ് പഞ്ചാബിൽ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. തങ്ങളോട് മത്സരിക്കാൻ നിർബന്ധിക്കരുത് എന്നുള്ള അഭ്യർത്ഥന അവിടുത്തെ സംസ്ഥാന നേതാക്കൾ തന്നെ കേന്ദ്ര നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നു. പാർട്ടി ചിഹ്നത്തിൽ ഒരു കാരണവശാലും പഞ്ചാബിൽ മത്സരത്തിനിറങ്ങാൻ കഴിയില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. എന്തുകൊണ്ടാണ് അവരത് പറയുന്നത് എന്നുള്ളതിന് കുറച്ച് നാളുകളായി അവിടെ നടക്കുന്ന സംഭവ വികാസങ്ങൾ നോക്കിയാൽ മതി. ബി ജെ പിക്ക് ഒരു യോഗം പോലും കൂടാൻ സാധിക്കുന്നില്ല. ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് വാജ്പേയി അനുസ്മരണം നടത്തിയപ്പോൾ പോലും അവിടേക്ക് കൂട്ടത്തോടെ ചെന്ന് കർഷകർ ആ യോഗം അലങ്കോലപ്പെടുത്തി. ബി ജെ പിയുടെ കൊടിയും പിടിച്ച് റോഡിൽ കൂടി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് പഞ്ചാബിലുള്ളത്. ഹരിയാനയിലും സമാനമായ അവസ്ഥയാണ്. ബി ജെ പിയുടെ കയ്യിലിരുന്ന മുനിസിപ്പൽ കോർപ്പറേഷനുകൾ ഒരാഴ്ച മുമ്പാണ് അവർക്ക് നഷ്ടമായത്. അപ്പോൾ ബി ജെ പിക്ക് വേരോട്ടമുണ്ടായിരുന്ന ഹരിയാനയിലും ബി ജെ പി മെല്ലെ മെല്ലെ വേരോട്ടമുണ്ടാക്കിക്കൊണ്ടുവന്ന പഞ്ചാബിലും അവരുടെ സ്ഥിതി ദയനീയമാക്കി മാറ്റാൻ ഈ കർഷക പോരാട്ടത്തിന് സാധിച്ചിട്ടുണ്ട്. കർഷകന് എന്തൊക്കെയോ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് നിയമമെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളെ മത്സരിക്കാൻ പോലും നിർബന്ധിക്കരുത് എന്നുള്ള നിലപാടുമായി ബി ജെ പി നേതാക്കൾ തന്നെ പഞ്ചാബിൽ രംഗത്ത് വരുന്നത്. തെരുവിലിറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ് എന്നവർ പറയുന്നു. ഒരു യോഗം പോലും കൂടാൻ കഴിയാത്ത ഞങ്ങൾക്ക് എങ്ങനെയാണ് ജനങ്ങളുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ച് ചെല്ലാൻ സാധിക്കുന്നത് എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. കർഷകരെ രാജ്യദ്രോഹികൾ എന്ന് വിളിച്ചതൊക്കെ പഞ്ചാബിൽ വലിയ വിധത്തിൽ ബി ജെ പിക്കെതിരായിട്ടുള്ളൊരു വികാരമുണ്ടാക്കാൻ കാരണമായിട്ടുണ്ട് എന്ന് ബി ജെ പി നേതാക്കൾ തന്നെ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. കർഷക സമരത്തിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കാൻ കഴിയില്ലെങ്കിൽ പോലും കർഷകരോടൊപ്പമാണ് തങ്ങളുടെ മനസ്സ് എന്ന് പഞ്ചാബിലെ ബി ജെ പിക്കാർ ഉറപ്പിച്ച് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് താമര ചിഹ്നത്തിൽ വോട്ട് ചോദിച്ച് ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പഞ്ചാബിലെ ബി ജെ പി നേതാക്കൾ തന്നെ തുറന്ന് സമ്മതിക്കുന്നത്.